അല്ലാ മിനിസ്റ്റർക്ക് കൊടുക്കാനുള്ള നിവേദനവും പിന്നെ നമ്മൾ പിരിച്ചെടുത്ത തുക പാർട്ടി ഫണ്ടിലേക്കുള്ള സംഭാവന രണ്ടും മിസ്റ്റർ മിഷനെ ഏൽപ്പിച്ചിരിക്കുകയാണ്. പിന്നെ എന്റെ പ്രത്യേകമായ അഭ്യർത്ഥന തുടർന്ന് അദ്ദേഹം ഇപ്പോൾ തന്നെ മിനിസ്റ്ററെ നേരിട്ട് വിളിച്ച് സംസാരിക്കുന്നതാണ്. ആ നമ്പർ ഇനി നിന്റെ എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ തോന്നിവാസം ഒന്നും ഇവിടെ നടപ്പില്ല. കണക്ഷൻ കൊടുക്കാൻ വെള്ളം എവിടെ? മന്ത്രിയുടെ വീട്ടിൽ പോലില്ലേ വെള്ളം? പിഞ്ഞായി ഇവിടെ മിനിസ്റ്റർ ഓഫീസ് താനേ. ഒരു സെക്കൻഡ്. ഹലോ, കാൻ ഐ സ്പീക്ക് ടു പി ഡബ്ല്യു ഡി മിനിസ്റ്റർ? പാർഡൺ, ഐ ആം വിശ്വനാഥ് ഹിയർ, മിനിസ്റ്റേഴ്സ് ക്ലാസ്മേറ്റ്. മിനിസ്റ്റർ ഇപ്പം ഇല്ല സാർ, കോൺഫറൻസ് നടന്നിട്ട് ഇരിക്കേ. അത് പറവല്ലേ, വിശ്വനാഥ് കൂപ്പിടുന്നതാകെ ചൊല്ലുങ്ക. കോൺഫറൻസ് പറവല്ല, എന്ത് ഇടം നനച്ചു പേശ്രീങ്ക? മുത്തുകൃഷ്ണൻ എപ്പോ വരും? മുത്തുകൃഷ്ണൻ മിനിസ്റ്റർ പേശല്ല കൂപ്പിടരുത്. യാകാനി എന്നെ പറ്റി അവൻ നിറയെ ചൊല്ലിരിക്ക. അവനാ ഒന്നെ പറ്റി ചൊല്ലടാ സ്റ്റുപ്പിറ്റ്. യാകാനി അവൻ വൈഫ് കേട്ടാച്ചാ വീട്ടിലെ വരരുതുക്ക് ടൈം കിടക്കലേപ്പാ. ഡേയ് പൈത്തിക റാസ്കൽ, നീ എങ്ങനെ പേശ്രത്? ധൈര്യം എന്താ ചൊല്ലടാ, ഒന്ന് ഇപ്പൊ ജയിലിക്ക് അനുപ്പറേ. സ്വന്തം വിഷയം കിടയാത് അവൻ എന്നെ നിലച്ചിട്ടിരിക്ക. സിറ്റിയിലെ നിറയെ ഇടത്തിലെ അവൻ വാട്ടർ കണക്ഷനെ കൊടുക്കലേ. എന്നാ ഉടനടി ആ നടപടി കേടുക്ക ചൊല്ലേ. ശരി ശരി പണ്ടയാ, ഞാൻ നേരടിയ അങ്ങ് വരെ വന്ന് പേശറേ. ചുമ്മാ വേണ്ട, പാർട്ടിക്ക് പാർട്ടി ഫണ്ടില് ഡൊണേറ്റ് പണ്ട. എഞ്ചിനീയറാ? ഇല്ല എഞ്ചിനീയറിംഗ് ഒന്നുമേ പണലേ, അതുതാ പേശിട്ടിരിക്കേ. മുഞ്ചി ഉടച്ചു മാസ്കൽ. മുത്തുകൃഷ്ണൻ വന്താ വിവരമാ സൊല്ലുങ്ക, ഞാൻ നേരടിയ അങ്ങ് വരെ. ഉങ്ക പേരെന്നെ? രാജമാണിക്കമാ. രാജമാണിക്കം ഉങ്ക അപ്പ സ്കൗണ്ടർ. ഓക്കേ ബൈ ബൈ. മൂപ്പരുടെ വൈഫ് അന്വേഷിച്ചെന്ന്, അവൻ ലവ് മാരേജ് ആയിരുന്നേ. റേസ് ഓഫീസിൽ ഞാനായിരുന്നു സാക്ഷി. ഏതായാലും നാളെ തന്നെ മുത്തുകൃഷ്ണനെ കണ്ട് സംസാരിച്ച് കാര്യങ്ങൾ തീരുമാനിക്കാം. കുടിക്കാൻ എന്തെങ്കിലും എടുക്കട്ടെ. ഓക്കേ. നമുക്ക് കുടിക്കാൻ എന്താണാവോ? പോയാ തന്റെ കൂട്ടുകാരൻ ശരിക്കും പി ഡബ്ല്യു ഡി മിനിസ്റ്റർ കൂടെ പഠിച്ചാണോ? എന്താ? അല്ല വെറുതെ ചോദിച്ചു. വെറുതെ ചോദിച്ചു. വെള്ളത്തിന് ക്യൂ നിൽക്കാൻ പോവായിരിക്കും. നമ്മൾ ശരിക്ക് പരിചയപ്പെട്ടിട്ടില്ല. ഞാൻ ആരെന്നു എവിടുന്ന് വന്നെന്നോ ഒന്നും കുട്ടിക്കറിയില്ല. എങ്കിലും ഒരു സത്യം പറയണമെന്ന് ആഗ്രഹമുണ്ട്. ഞാനിവിടെ കാലുകുത്തി അന്ന് ഇവിടെ ഒരു മഴ പെയ്തു. വളരെ നാളുകൾക്ക് ശേഷം ചിലരുടെ വരവ് ചില സ്ഥലത്ത് ചില പുതുമകൾ വരുത്തുമെന്ന് മുകുന്ദൻ പറഞ്ഞു നേരെ. ആ അത് പോട്ടെ, ഞാൻ പറയാൻ വന്നത് മറ്റൊരു കാര്യം. അന്ന് മഴയത്ത് ഒരു പാത്രം വെള്ളത്തിന് വേണ്ടി ക്യൂ നിൽക്കുന്ന സുമിത്രയെ കണ്ടപ്പോ എനിക്കെന്തോ വലിയ വിഷമം തോന്നി. മനസ്സിലെവിടെയോ ഒന്നുണ്ടു ഇവിടെ പൈപ്പ് ലൈൻ വരുത്തണമെന്ന് ഞാൻ ദൃഢനിശ്ചയമെടുത്തത് അതുകൊണ്ടാണ്. അഹ്, നിന്നോട് എന്താ പറഞ്ഞേ? എനിക്കൊന്നും മനസ്സിലായില്ല. മൂന്നാട്ടൻ എന്താ നിന്നെ? സുഹൃത്തരായിട്ട് സംസാരിക്കായിരുന്നല്ലേ? ഓ ചുമ്മാ. എന്നാ അത് വേണ്ട, അവളുമായിട്ട് സംസാരിച്ചാൽ നിനക്ക് ചീത്തപ്പേരുണ്ടാകും. എങ്ങനെ? എടാ അവള് പ്രീ ഡിഗ്രിക്ക് പഠിക്കുന്ന സമയത്ത് ഒരുത്തനായിട്ട് പ്രേമമായി, അയാ നാട്ടുകാരറിഞ്ഞ ആകെ പ്രശ്നമായി മാറി മഹാ മോശമായി. അപ്പൊ പ്രശ്നമില്ല, മുൻപരിചയുണ്ടല്ലോ. അതിരിക്കട്ടെ, നീ എവിടെയായിരുന്നു? ആർക്കെങ്കിലും പ്രേമലേഖനം കൊടുക്കാൻ പോയതായിരിക്കും. നീ എനിക്കതറിയാലോ. എടാ എന്റെ പെങ്ങൾക്ക് ഫീസ് കൊടുക്കേണ്ടത് നാളെയാ. ഞാൻ കുറച്ച് രൂപ ഒപ്പിക്കാൻ പോയതാ. അവളുടെ ഭർത്താവിന്റെ അച്ഛൻ പറഞ്ഞത്രേ അവര് കൊടുത്തോളാവെന്ന്. അവർക്ക് കാശുണ്ടല്ലോ, പക്ഷെ ഇതെങ്ങനെ വിട്ടുകൊടുക്കാൻ പറ്റുമോ? ഇത് നമ്മളെ ചില അവകാശങ്ങളല്ലേ. ഞാനൊരു ചായ ഇടാം. ഏട്ടനും നാട്ടില് പെണ്ണന്വേഷിച്ചോണ്ടിരിക്കാണെന്ന് അമ്മ എഴുതിയത് വായിച്ചില്ലേ? ഇപ്പോഴൊന്നും വേണ്ടെന്ന് എത്ര വട്ടം എഴുതിയതാ.
വിശ്വനല്ലേ? നീ എന്താ ഇവിടെ? ഞാൻ പറയാറില്ലേ എന്റെ പെങ്ങളാ ഇവളിവിടെ പഠിക്കുന്നത്. ശരിയാ, പെങ്ങളെ പറ്റി പറയുമ്പോ ഇവനായിരുന്നാക്ക, കണ്ടതിൽ വളരെ സന്തോഷം. മനസ്സിലായില്ലേ? മന്ത്രി തിരുനെൽവേലി മുത്തുകൃഷ്ണന്റെയും എന്റെയും സഹപാഠി വിശ്വനാഥൻ. എടാ മുകുന്ദ, മുത്തുകൃഷ്ണന്റെ ക്ലാസ്മേറ്റ് ആണെന്നുള്ള ക്രെഡിറ്റ് ഒന്നും എനിക്ക് വേണ്ട, നിന്റെ കൂട്ടുകാരൻ അത്രയും പദവി. അത് നീ തടിയൂരാ നോക്ക, ഇവളുടെ ജോലി കാര്യത്തിൽ നിന്ന് അത് ശരിയാക്കിയേ പറ്റൂ. കോഴ്സ് കഴിയട്ടടാ, ഏതായാലും പ്രശസ്തമായ നിലയിൽ പാസ്സാവാൻ നോക്കിക്കോളൂ. എനിക്ക് ഇവിടുത്തെ പീഡിയാട്രിക്സ് പ്രൊഫസർ ഒന്ന് കാണണം, നാട്ടിലുള്ള ഒരാളിന്റെ ഒരു കേസ് ഒന്ന് ഡിസ്കസ് ചെയ്യാനാ. സുലു കാണിച്ചു തരും. വേണ്ട, എനിക്ക് ആളിനെ അറിയാം. അപ്പൊ വൈകുന്നേരം റൂമിൽ കാണാം. എന്ത് മിടുക്കനാണെന്ന് അറിയാമോ, പി ഡബ്ല്യു ഡി മിനിസ്റ്ററുടെ പി എ ഒന്ന് വിറപ്പിച്ച് വിട്ടിരിക്കുക, അവിടെ പൈപ്പ് ലൈൻ വരുത്താൻ. ശരി. പ്രൊഫസറെ കണ്ടില്ലേ? മുഖത്ത് പോയോ? പോയല്ലോ. സത്യത്തിൽ സുലോചനയെ കാണാനാ ഞാനിപ്പോ വന്നത്. പേടിക്കേണ്ട കാര്യമൊന്നുമില്ല, ഞാൻ പറയാൻ പോകുന്ന സത്യം ഒരു കാലത്തും മുകുന്ദേട്ടൻ അറിയില്ലെന്ന് സുലു എനിക്ക് വാക്ക് തരാം. എന്താന്ന് വെച്ചാ ഒന്ന് പറയൂ. പറയില്ലെന്ന് വാക്കുതാ. ഞാൻ പറയില്ല. സുലുവിന്റെ കല്യാണ സമയത്ത് അവൻ എന്റെ കയ്യിൽ നിന്ന് 10,000 രൂപ വാങ്ങിച്ചു. നാട്ടിലുള്ള ഒരു പ്രോപ്പർട്ടി പണയം വെച്ചാണ് ഞാൻ അവൻ അയച്ചു കൊടുത്തത്. ഇപ്പൊ ആ പ്രോപ്പർട്ടി ജപ്തി ചെയ്യാൻ പോവുക. മുകുന്ദന്റെ കയ്യിലാണെങ്കിൽ ഒറ്റ രൂപ പോലും ഇല്ല. അവൻ സത്യസന്ധനാ, പക്ഷെ തൽക്കാലം ഞാൻ എന്ത് ചെയ്യുന്ന എനിക്ക് തന്നെ ഒരു നിശ്ചയമില്ല. 5,000 രൂപയോളം ഞാൻ ഒരിടത്തു നിന്ന് സംഘടിപ്പിച്ചു വെച്ചിട്ടുണ്ട്. ബാക്കി ഞാൻ സുലുവിനോട് ഇത് പറയാൻ പാടില്ലായിരുന്നു. രൂപം ഞാൻ തരട്ടെ? അത് മുകുന്ദൻ അറിയില്ലെന്നേ. എന്ന് വേണം? എത്രയും പെട്ടെന്ന്, അടുത്ത തിങ്കളാഴ്ച ജപ്തി. അപ്പോ അടുത്ത ഞായറാഴ്ച ഒന്ന് എന്റെ വീട് വരെ വരുമോ? തീർച്ചയായും വരാം, ജപ്തി അല്ലേ. വരൂ, ഞാൻ അഡ്രസ് എഴുതി തരാം. എന്താ നിനക്ക് ബ്രേക്ക്ഫാസ്റ്റ് വേണ്ടേ? ഇഡ്ഡലി എടുത്തു വെച്ചിട്ടുണ്ട് സുരേന്ദ്ര. പത്തനംതിട്ട ഞാൻ ഇവിടം വരെ വന്നത് ഇഡ്ഡലി ഞാനല്ല. ഓ, സഞ്ചരിച്ച ദൂരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഭക്ഷണം അല്ലേ? എന്നാ നാളെ രാവിലെ തന്നെ ഒരു ആനയെ പൊരിച്ചു തരാം. അമ്മ, മനുഷ്യനെ ഒരുമാതിരി വടിയാക്കരുത്. ഇത്തരം നിലവാരമില്ലാത്ത ബലിതങ്ങൾ അമ്മാവൻ അടിക്കരുത്. അത് മനുഷ്യനോട് തീ ചവിട്ടി നിൽക്കുമ്പോ. അങ്ങനെ തീരി നിൽക്കണ്ട, ഒരു പക്കറ്റ് വെള്ളം കൊണ്ടുതരാം. തീയാണ് തീള. എന്റെ ഈശ്വര, പിന്നെയും ഫലിതം. എന്റെ പൊന്നമ്മാവ, കാശ് തന്നില്ലേലും വേണ്ടൂല്ല, ഫലിതം പറയാതെ. അതാ ഞാൻ പറഞ്ഞത്, നീ വേഗം നാട്ടി പോ, അല്ലെങ്കിൽ നിന്നെ ഞാൻ ഫലിതം പറഞ്ഞു കൊല്ലും. എങ്ങനെ നാട്ടി പോവും? ഗൾഫിലേക്കാണെന്ന് പറഞ്ഞു ഇറങ്ങിയതാ? ഇനി കൈ മിഷി എന്ന അമ്മ കുറ്റിച്ചുണ്ടെടുക്കും. ഇവിടെ ഞാൻ കൊടുവാളെടുക്കും. എടാ ദ്രോഹി, ആദ്യം നിനക്ക് ഞാൻ 5,000 തന്നു കെൽട്രോണിന്റെ ജോലിക്ക് മുക്കി, പിന്നെ ഞാൻ 3,000 തന്നു ടിടിസിക്ക് കൈക്കൂലി കൊടുക്കാൻ. കൊടുത്തില്ല, പോയില്ല. ഒടുവിൽ നിന്റെ പണ്ടാരം അടക്കാനായി 5,000 രൂപ തന്നു പിയർലെസിന്റെ അടവടക്കാൻ വേണ്ടി. അത് നീ അപ്പാളെ വിഴുങ്ങി. നിന്നെ പോലത്തെ ഒരു കള്ളൻ എന്റെ കുടുംബത്തിൽ ഉണ്ടായിട്ടേ ഇല്ല. ഉണ്ടായിട്ടൊക്കെ ഉണ്ട്. ആരാ? അമ്മാവൻ തന്നെ. എന്റെ അമ്മയുടെ 5 പവന്റെ മാലയും കട്ടുകൊണ്ട് അമ്മാവൻ കടന്നു കളഞ്ഞത് എനിക്കറിയാം. ഓ, 5 പവൻ കട്ടെങ്കിലേ അതോടെ ഞാൻ നന്നായി. നിന്നെ പോലെ തെണ്ടിയായില്ല. ഈ മദ്രാസിയിൽ വന്നു, ജോലി ചെയ്തു, ജനങ്ങളുമായി അടുത്തു, അവരുടെ നേതാവായി, കോർപ്പറേഷൻ മേയർ വരെയായി. നീ എന്തായടാ? തമിഴ്നാട്ടിൽ നേതാവാകാൻ വലിയ കഴിവൊന്നും വേണ്ട, അതുകൊണ്ട് അത് വിട്. ഈ പറഞ്ഞതിന്റെയൊക്കെ അപ്പുറത്ത് ഞാനുമായി തരാം. ഒരു 50,000 രൂപ. അമ്മാവ, ഇങ്ങനെ മനസ്സാക്ഷിയില്ലാതെ സംസാരിക്കരുത്. ഞാൻ അവസാനമായി ചോദിക്കുക, എനിക്കൊരു 50,000 രൂപ തരാൻ പറ്റുമോ? അവസാനമായി ഞാൻ പറയുന്നു, ഇല്ല. ചാവുന്നതിന് മുമ്പ് ഒരു പുൽത്തുരുമ്പിട്ട് തരാം. എത്ര തരും? നീ ദുബായിലോ ഗൾഫിലോ ചന്ദ്രനിലോ എവിടെ വേണോ പോയിക്കോ, കൂടി വന്നാൽ ഒരു 10,000. അതുപോലെ ഒരു 45,000. ഇല്ല. 40? തരില്ല. എന്നാ 35? സാധ്യമല്ല. എന്നാ 30? പോടാ, പോവുക. ഞാൻ പോവുക. എനിക്ക് 10,000 രൂപ ഒന്നും വേണ്ട. 50,000 രൂപ തന്നില്ലെങ്കിൽ ഞാൻ 50,000 രൂപയുടെ നഷ്ടം വരുത്തി വയ്ക്കും. ഓ, കാണാ മാലക്കള്ള. ആരാടോ താൻ? താനാരാ? എന്റെ വീട്ടിൽ കയറി ഞാൻ ആരാണെന്ന് ചോദിക്കുന്നു? അകത്ത് ഞങ്ങൾ ചില കുടുംബകാര്യങ്ങൾ സംസാരിച്ചത് താൻ കേട്ടോ? കാതുപത്തണമെന്ന് തോന്നിയില്ല. പിന്നെ എന്നെ താൻ താൻ എന്ന് വിളിച്ച് ബുദ്ധിമുട്ടല്ല. എന്റെ പേര് മിസ്റ്റർ വിശ്വനാഥ്.
ഇതെന്തുവാ? ഇന്ന് തന്നെ കിട്ടിയില്ലെങ്കിൽ പ്രശ്നമാകുമായിരുന്നു. പിന്നെ ഞാൻ പറഞ്ഞു ഓർമ്മയുണ്ടല്ലോ, ഒരു കാരണവശാലും ഇല്ല, പറയില്ല. താങ്ക് യു. ഇയാൾക്ക് എന്തിനാ ഇത്രയും കാശ് കൊടുത്തേ? ചുമ്മാ ചുമ്മാ.